ഇപ്പൊ ഞാനും ചേക്കുള്ളത് ഇപ്പൊ എന്തിനും വച്ച് വൈകി പിന്നില്ല ചേക്ക അയ്യോ റോക്ക് സ്റ്റാർ ഇട്ട് ഓൺ ആക്കിയില്ല ഞാൻ പോയിട്ട് ഒന്നുകൂടി വരാം ദാനം തന്നു ജീവൻ തന്നു What's up gamers, once again welcome back to another GTA 5 deathmatch guys. കുറെ കാലങ്ങൾക്ക് ശേഷം അങ്ങനെ വീണ്ടും GTAയിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. നമുക്ക് ഇനി GTAയിടാനുള്ള ഗ്യാപ്പും ടൈം സ്ലോട്ടും ഉണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ കഴിഞ്ഞ ദിവസം GTA കണ്ടല്ലേ ഉള്ളൂ എന്ന്. അത് പക്ഷേ ഓൾറെഡി നമ്മൾ പണ്ട് ഷൂട്ട് ചെയ്ത് വെച്ചൊരു വീഡിയോ എഡിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് വന്നാണ്. ശരിക്കും ഇപ്പോൾ RDR-നൊക്കെ ശേഷം റെക്കോർഡ് ചെയ്യണം ഫസ്റ്റ് GTA എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ ഇതിൽ നമ്മൾ RPG ലോഞ്ചറൊക്കെ പിടിച്ചിട്ട് നമ്മൾ നിൽക്കുന്നത് RPG വേഴ്സസ് ഇൻസർജൻ്റ് ഒരു സംഭവമാണ്. പക്ഷേ ഇവിടെ ഇതിലെ ട്രെയിൻ വരും, ഇതുപോലത്തെ ഒരു മാപ്പ് നമ്മൾ മുമ്പ് കളിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് അതല്ല കേട്ടോ, ചിലപ്പോൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കളിച്ചാൽ ഒന്ന് തെറ്റിദ്ധരിക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ട് പറഞ്ഞതാണ്. ഇത് അതല്ല സാധനം, ഇത് സാധനം വേറെയാണ്. എടാ ഇന്ന് ട്രെയിൻ വരും, നമുക്ക് റിസ്ക് ആണ്. അപ്പോൾ എൻ്റെ ടീമിൽ ഞാനേ ഉണ്ണിയേട്ടൻ എന്താ കണ്ട മഞ്ഞ ട്രോസർ കിടന്ന് ഓടുന്ന അവിടെ തന്നെ. ഓക്കെ, അപ്പുറത്തെ അവിടുത്തെ വണ്ടി തിരിഞ്ഞു അവിടെ. ഓക്കെ, അവിടെ ജെകെയും സ്മഗും, ഞങ്ങൾ നാലുപേരാണെന്നുള്ളത്. സോ വീഡിയോ കണ്ടല്ലോ, മനസ്സിപ്പോൾ തന്നെ ലൈക്ക് അടിക്കുക. വിതൗട്ട് വേസ്റ്റിംഗ് എനി ടൈം ലെറ്റ്സ് സ്റ്റാർട്ട് ദ ഗെയിം. ഈ നാല് മിനിറ്റ് ഉള്ളൂ, പൊളിക്കണം നമുക്ക്. ലെറ്റ്സ് ഗോ അണ്ണ. ഉണ്ണേട്ടാ ട്രെയിൻ വരും, നോക്കിയെന്നോ എനിക്കതല്ല ഓർമ്മ വരും. നമ്മളുടെ എത്തായിട്ട് ഇതിലെന്താ ചെയ്യേണ്ടത് ചെയ്യാ, ഞങ്ങളുടെ മുമ്പിൽ വന്നങ്ങ് എന്താ ചെയ്യേണ്ടത്, ചെയ്യേണ്ടത് വണ്ടി ഇവിടെ ഇറങ്ങുന്നോ. കളിക്കണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ജയിക്കട്ടെ എന്നൊക്കെ ആവേശത്തിൽ പറഞ്ഞാണ് ഇങ്ങനെ കൊല്ലാൻ പാടില്ല. സ്മഗ് കളി പഠിച്ച് ആദ്യം തന്നെ ഞാൻ ചത്തിരിക്കുകയാണ്. ടച്ച് പോയി കിടക്കുക, ശരിക്ക് തരാം ഞാൻ. ജാക്കേട്ട് ഞാൻ അടിച്ചിട്ടുണ്ട്, ജാക്കേടെ വണ്ടിക്ക് ഹെൽത്ത് ഇച്ചിരി കുറവാണ്. ഓ ജാക്കേ, ഒരു പ്രാവശ്യം ചാടിയെന്നും പറഞ്ഞ് ജാക്കെ ജാതി തിരിഞ്ഞു മറിയലൊക്കെയാണ് അവിടെ. അതെ, പക്ഷെ അതെനിക്ക് ഇഷ്ടപ്പെട്ടു ജാക്കെ, കാരണം ഞാനിങ്ങോട് വേറെ ദിശയിലേക്ക് ഓടി, നീ വന്നത് ചാടിയത് ആ ദിശയിലേക്കാണെന്നുള്ളതാണ്. അല്ല, ഞാൻ പ്രതീക്ഷിച്ചത് വേറെ ഉണ്ടോ, ഭാഗ്യണ്ടിട്ടാ. ഓക്കെ, ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടു സലാം പറഞ്ഞിട്ട് പാടാ സ്മഗ്ഗാവനോട്, രണ്ടും അങ്ങോട്ട് കൂട്ടിച്ചാടും. കണ്ട അപ്പൊ ഒറ്റയടിക്ക് തന്നെ തീർത്തേക്കാം, വണ്ടിക്ക് കുറച്ച് കുറച്ച് സീനാണ്. ഓമ്മോ, ജാക്കെ ഉദ്ദേശിക്കുന്ന സ്പീഡിൽ ജാക്കേക്ക് ഇവിടെ വന്ന് നിർത്താൻ പറ്റുന്നില്ല, അതാണ് ജാക്കേടെ പ്രശ്നം. ഏ, ഒരിക്കലും നമ്മൾ ജയിക്കില്ല, കാരണം ഉണ്ണേട്ടാ ഞാൻ മരിച്ചില്ലേ. ഓ അണ്ണ ഉറങ്ങണ്ടായിരുന്നു, ഞാൻ ഉറങ്ങിയില്ലേ, ഉറങ്ങി പോയതല്ലേ. രാജമാണിക്കത് പറയണ പോലെ ഉറങ്ങിയതല്ലോ, ഉറക്കിയതല്ലേ ജാക്കേ. അത് പോസിബിൾ അല്ല, പിന്നെയും അല്ല. ഡ്രോൺ ക്യാമറ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് ചെയ്യുന്നത് വളരെ നായിരുന്നു. അയ്യോ, തീരനാം ശൂരനാം അസുരനാം.
ഇപ്പഴാ എനിക്ക് സമാധാനായത് ജേക്കെ. അത് ഞാൻ തന്നെ പൊട്ടത്തിനെ കാണിച്ചാണ് ഞാൻ വിചാരിച്ചത്. അല്ല ഞാൻ ഉദ്ദേശിച്ചത് തന്നെ ജേക്കെ, ഞാൻ വേണമെന്ന് ചെയ്യുന്നുണ്ട്. നീല വണ്ടി, നീല കാണുമ്പോൾ ഓക്കെ. അതല്ല ഈ നീല ഗ്രനേഡ് വെച്ചില്ലാട്ടോ. അറിയില്ല പറഞ്ഞുതരാം. ഇതിന്റെ അടിയിലുണ്ടോ? ഇതിന്റെ അടിയിൽ ഒരു വണ്ടി കൊണ്ടു വെച്ചേക്കണ്. അണ്ണാ എന്നിട്ട് പിങ്ക് വണ്ടിയാ. ആ എടുക്കണ്ട, അത് എടുത്തിട്ട് വലിയ കഥയൊന്നും ഉണ്ടാവില്ല. എടുക്കണ്ട അയ്യോ മകന് ഹെൽത്ത് തീരില്ലടാ. മകൻ ഈശ്വര ഒരു ട്രെയിൻ, ഒരു ട്രെയിൻ അടുത്തത് നേത്രാവതിക്ക് അവന്റെ തല വെക്കണേ. നേത്രാവതി ഉണ്ണട്ടാ, ഞാനവിടെ ചേർത്ത് നിർത്തി ചമരം മുമ്പോട്ട്. ഞാൻ സമാധാനത്തിന്റെ വെള്ളരി പ്രാവ് ആയിട്ട് വരാൻ പോവാണ്. ഞങ്ങൾക്ക് എന്താണ് മൗസ് വർക്കില്ലേ? ഹെൽത്തില്ലാന്നാ? മൗസ് ഇല്ലാന്നാ? എന്താ ജേക്കെ വെള്ളവണ്ടി അങ്ങനെ അക്രമത്തിന്റെ പാതയിലുള്ള കളറല്ലോ, എനിക്ക് അറിയാലോ അത്. അതുകൊണ്ടാണ് വെള്ളവണ്ടി എത്താത്തത്. അണ്ണ എന്നെ കൊന്നണ്ണാ. തമാശ ക്രാഷ് കോഴ്സ് ചെയ്തോണ്ട് വിശാഖ തന്നില്ലേ ഞങ്ങക്ക്? കൊറേ തന്നല്ല ഉള്ളില് അവനടിച്ച അവന് ഞാൻ ഉണ്ണട്ടോണ. ജേക്കെ കർമ്മങ്ങളൊക്കെ ഇവനെ മേല് കേറ്റിട്ട് അവൻ ഇൻസ്റ്റബിൾ ആയിട്ട് അടിയിലേക്ക് അങ്ങ് പോകും. പുറത്തു ഒരു കാരണവശാല വണ്ടി തറങ്ങെടുത്തിട്ടാ. അത് ബഗ്ഗാണ്, ബഗ്ഗാണ്. കാര്യം പുതിയ മോണിറ്റർ ആണ്, എനിക്ക് ജയിക്കണം, ഈ ജയിക്കട്ടെ എന്നൊക്കെ ഞാൻ ആശംസിച്ചു. പക്ഷെ നീ ഹാക്കൊക്കെ ടീമിന്റെ കയ്യിൽ കൊടുത്തിട്ട് വേണ്ട ആവേശം കാണിച്ചാലേ പ്രശ്ന കേറിക്കോട്ടെ. ജേക്കയുടെ ബോഡി ഇവിടെ കിടക്കുന്നുണ്ട്.
അതുകൊണ്ടൊരു കാര്യമില്ല എന്നാ ആര് പറഞ്ഞ കാര്യമില്ല എന്നത് ടയർ ഇങ്ങനെ രണ്ടെണ്ണം കയറ്റി പിന്നെ രണ്ടെണ്ണം ഇറക്കി എന്ത് ചെയ്യാൻ ഒന്നും ചെയ്യല്ല ഈ ഒരാളല്ലേ ഉള്ളൂ നേരത്തെ ഉണ്ണേട്ടൻ നിന്ന് തോറ്റ പോലെ ഉമ്മ ഓ അവൻ മരിച്ച് സ്വയം മരിച്ചിരിക്കണം സക്സസ് അങ്ങനെ നമ്മള് റിവഞ്ച് സക്സസ്ഫുൾ ഞാൻ അവര് എടുക്കാൻ പറ്റും ജേക്ക റിവഞ്ച് ഒന്ന് പറയൂടാ പറഞ്ഞു പറ്റൂ എന്റെ ആള് ഭൂമിയിൽ അടിയിലേക്ക് കുഴിച്ചു കുഴിച്ചു പോയിന് ഞാൻ എന്ത് ചെയ്യാനാ അവന്റെ അവൻ ചാവണ്ടതാണ് അവന്റെ ഹെൽത്ത് തീരണ്ടേ എന്നിട്ടാ അണ്ണ ഞാനുണ്ട് ഏത് വേണമെങ്കിൽ അവര് കളറ് പറഞ്ഞിട്ടുണ്ട് പക്ഷെ അത് ഫേക്ക് ആയിരിക്കും സ്മഗ്ന കൊടുത്തു സ്മഗ്ന സ്മഗ്നെ മൂട്ടിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു ജേക്കെ എത്തിച്ചു നോക്കിട്ട് പോയി ആരും കണ്ടില്ല ആരും കണ്ടില്ല ജേക്കെ പറഞ്ഞാല് പിന്നിൽ നിന്ന് കണ്ണ് വേണം മുന്നിൽ നിന്ന് കണ്ണ് വേണം പിന്നിൽ വന്ന് കണ്ണ് തരുവോ അതിനാണ് ഗൂഗിളിന്റെ പുതിയ ഗ്ലാസസ് ഉള്ളത് മൂന്ന് കണ്ണാടിയും ഈ ചത്തട്ടില്ല പക്ഷെ എന്റെ വണ്ടി കറങ്ങി തിരിഞ്ഞ് മറിഞ്ഞ് നാട്ടു തൊട്ടിലില്ല എവിടെ അതാണ് എന്റെ പരസ്യം ഞാൻ വെറുതെ ഇങ്ങനെ നമ്മൾ ഇത്ര നേരം പിടിച്ചു നിന്നിട്ട് അതൊരു മാതിരിട്ട ഇനി ഇവര് രണ്ടാള് ചാവണം അല്ലാണ്ട് ഉണ്ണേട്ട കാശല്ലേ കിടക്കണേട്ട നമ്മളിങ്ങനെ എന്ത് ചെയ്യുന്നവരാ അണ്ണ അണ്ണനെ കൊണ്ട് പറ്റും രണ്ടാള് ഇൻസർജന്റ് എന്നെ കൊണ്ട് എന്ത് വെച്ചാൽ ഞാനൊക്കെ ഞാൻ ഒറ്റക്കാണ് ഇപ്പൊ തന്നെ ട്രൈ വേണോ അല്ല എന്റെ ബാക്കിന്നെ ബാക്കിൽ ഒരു കാറ്റടിച്ചു നോക്കുമ്പോ സ്മഗ് എന്റെ മഞ്ഞ ട്രൗസർ മാത്രല്ല ഫുൾ ബോഡി ഇവിടെ ഉണ്ട് മഞ്ഞ ട്രൗസർ ചെറുതായിട്ടൊന്ന് ചോന്നുണ്ട് അത് കാണുമ്പോ എനിക്ക് വിഷമ അത് എങ്ങനെ ഞാൻ അലക്കി വിളിപ്പിക്കണം പേടിച്ചു പേടിച്ചു പോയി ഇല്ലല്ലോ ജേക്കെ പ്ലീസ് ചാവടാ ചാവടാ വണ്ടി ഡാമേജ് അതെ വണ്ടി നീങ്ങാത്തത് വേറെ ഒന്നും കൊണ്ടായിരിക്കില്ല അമ്മാതിരി അടി എന്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് ഓക്കെ സാരില്ല സാരില്ല ഇനിയിപ്പോ എന്ത് പറഞ്ഞത് കാര്യമില്ല കഴിഞ്ഞു തീർന്നു തീർന്നു ജേക്കെ ഓക്കെ ഞാനാണെന്നും പറയണം ഇവിടെ അല്ല നമ്മള് രണ്ടാളും മാത്രമുള്ളൂന്നാണ് ഇവിടെ പറയണത് അയ്യോ ട്രെയിൻ അണ്ണിട്ട് പറയണത് നേരത്തെ ട്രെയിൻ വന്ന് ഇടിച്ച് സ്മകണ്ണ കൊന്നിട്ട് ട്രൗസർ കറേത് അണ്ണൻ കണ്ടല്ലേ ചോപ്പ് കറ അത് പോവാണില്ല ഞാൻ സംഗതിയൊക്കെ ഞാൻ കണ്ടതാണ് ഗോയ്സ് പക്ഷെ ഉണ്ണിയേട്ടനെയും അതുപോലെ നമ്മുടെ സ്മഗ്നെയും ഗെയിം ഒരുമിച്ച് പുറത്താക്കി ഇപ്പൊ ഞാനും ജേക്കുള്ളൂ അതിപ്പോ എന്തിനും വച്ച് വൈകിപ്പിക്കുന്നില്ല ജേക്ക അയ്യോ റോക്ക് സ്റ്റാർ ഇട്ട് ഓണാക്കില്ല ഞാൻ പോയിട്ട് ഒന്നുകൂടി വരാം ദാനം തന്നു ജീവൻ തന്നു ഞാനേ മാസം ഇട്ടിട്ടുണ്ടേ ജേക്കെ ബിജെപി ഇടണ്ടേ അന്ന് അങ്ങനെ കൊന്നു കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ അല്ലേട്ടാ നീ ഇതൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചാവണട്ടോ കോമഡി ഇരിക്കും റോക്ക് സ്റ്റാർ വേണ്ടി എന്റെ റിസ്ക് ലെവൽ ആലോചിക്കണം അതൊക്കെ അറിയാം ഈ അറ്റത്തെ വണ്ടി ഇല്ലല്ലോ ഇവിടെ ഞാൻ മാത്രമല്ലേ ഉള്ളൂ ഈ അറ്റത്തെ വണ്ടി ഇത്
തരില്ല ചേക്ക. എന്നാലും ഇവര് രണ്ടുപേരെയും പുറത്താക്കിയെങ്കിലും ഫെയർ ആയിരുന്നു മാച്ച്. 1-on-1 ആയിരുന്നു. പുതിയ മോണിറ്ററിൽ ജയിക്കാൻ അടുത്തവണ ജേക്കെ താഴത്തില്ലടാ. അല്ല മുന്നേട്ട ഒരു കാര്യം കൂടി ഉണ്ട്. ഞാൻ എന്തൊരു പ്രധാനപ്പെട്ട പോയിന്റ് പറയാൻ വന്നതാ, മറന്നു. പുതിയ മോണിറ്ററിൽ തന്നെ മണ്ടത്തരങ്ങളാണ് കാണിക്കുന്നത്. സാരല്ല, അടുത്തതില് നമുക്ക് പിടിക്കാം. സ്മഗ് പിന്നെ പോയതാണ്, പൊട്ടി പോലും കാണാനില്ല അവന്റെ പോയതെന്തോ. So then, that's all for today's video. അപ്പൊ കൊറേ നാളത്തിന് ശേഷം വീണ്ടും ടച്ച് ഒക്കെ പോയി എന്നാണ് വിചാരിച്ചത്. പക്ഷെ നമ്മള് തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. പിന്നെ എന്താണെന്നറിയില്ല, റേസിന്റെ അല്ലെ സോറി മാച്ചിന്റെ ഇടയിൽ വെച്ചിട്ട് ഉണ്ണിയേട്ടന് സ്മഗിന് ഒരുമിച്ചാണ് കിക്കായി പോയത്. സ്മഗിന് എന്തോ നെറ്റിന്റെ ഒക്കെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു തോന്നണു, കാരണം അവനെ ഇടിച്ചിട്ട് അവൻ നമ്മള് ഇതിന്റെ ഇടയിൽ പറഞ്ഞില്ല, എന്തോ ബഗ് ഉണ്ടായിരുന്നു. എനിവേസ് എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ മറക്കണ്ട ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെയും കണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു കിട്ടുക ജി ടി വീഡിയോ വീണ്ടും കാണാൻ കാസ്റ്റിൽ തന്നെ. എല്ലാവരും ടേക്ക് കെയർ, ബൈ ബൈ. ആൻഡ് ദിസ് ഇസ് യുവർ ബിറ്റ് ബീസ്റ്റ് സൈനിങ് ഔട്ട്. ബൈ ബൈ.